എന്റെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ താമസിക്കുന്നത് ടോക്കിയോയിലെ ഹച്ചിയോജി എന്ന പ്ലേസിലാണ്. അപ്പൊ ടോക്കിയോയുടെ ഔട്ടറിലാണ് കേട്ടോ ഹച്ചിയോജി സിറ്റി ഉള്ളത്. അപ്പോൾ അത്ര തിക്കും തിരക്കും വലിയ വലിയ ബിൽഡിങ്ങും അങ്ങനെ ബിസി ആയിട്ടുള്ളൊരു ലൈഫൊന്നല്ല, നിറയെ പച്ചപ്പൊക്കെ ആയിട്ട് കാം ആയിട്ടുള്ളൊരു ലൈഫാണ് ഹച്ചിയോജി സിറ്റിയിലത്തെ. സമ്മർ ആകുമ്പോൾ ഒരുപാട് ഇവൻറ്റ്സ് നടക്കുന്നുണ്ടാവും ജപ്പാനിൽ. അപ്പം അതുപോലെ ഒരു ഇവൻ്റാണ് ഹച്ചിയോജി സമ്മർ ഫെസ്റ്റിവൽ. സമ്മർ ഫെസ്റ്റിവലിനെ ജാപ്പനീസിൽ നട്സ് മത്സരി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ എല്ലാ വർഷവും ഓഗസ്റ്റിലെ ആദ്യത്തെ വെള്ളി ശനി ഞായർ ദിവസങ്ങളിലാണ് ഈ ഇവൻറ്റ് നടക്കാറ്. അപ്പോൾ ഞങ്ങൾ 2 വർഷമായി ഇതിൽ പങ്കെടുക്കുന്നു. ഹച്ചിയോജി മത്സരി സ്റ്റാർട്ട് ചെയ്യണ അന്ന് തന്നെയായിരുന്നു ജിക്കുവിൻ്റെ സ്കൂളിലത്തെ സമ്മർ ഫെസ്റ്റിവലും. അതുകൊണ്ട് ഫസ്റ്റ് ഡേ ഞങ്ങൾക്ക് അധികം കവർ ചെയ്യാനൊന്നും പറ്റിയില്ല. ഫസ്റ്റ് ഡേയിൽ മെയിനായിട്ട് ഐസ് കാർവിങ് ഉണ്ടായിരുന്നു. നല്ല ചൂടല്ലേ ഇവിടെ, ആ ഒരു ടൈമിൽ വലിയൊരു ഐസ് ബാർ കാർവ് ചെയ്യുന്ന ഒരുപാട് കലാകാരന്മാരുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇവൻ്റ് ഉണ്ടായിരുന്നു, അത് ഞങ്ങൾക്ക് മിസ് ചെയ്തു. ജിക്കു ആകെ പേടിച്ച് ഫുള്ള് കരച്ചില് ബഹളാക്കിണ്ടായിരുന്നു അവിടെ. ഫസ്റ്റ് ഡേ ഞങ്ങൾ എത്തിയപ്പോഴേക്കും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞെങ്കിലും രാത്രി ഒരുപാട് സ്ട്രീറ്റ് ഫുഡ്സ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ചെറിയ ചെറിയ കുട്ടികൾ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് കണ്ടിട്ട് അധികം വൈകാതെ തന്നെ വീട്ടിലേക്ക് പോയി. അങ്ങനെ സെക്കൻഡ് ഡേ ഞങ്ങൾ മത്സരിക്ക് പോയത് ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഞങ്ങളുടെ അടുത്ത് ഫ്രണ്ട്സ് ആരും ഇല്ല എന്ന്. അപ്പം ഇവരെല്ലാവരും വേറെ പ്രിഫെക്ചറിൽ നിന്നൊക്കെ വന്നതാണ്, കുറച്ച് ദൂരെ നിന്ന് വന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും കൂടി നല്ല അടിപൊളിയാക്കി. ജിക്കു നല്ല ത്രില്ലിലാണ്. ജിക്കുവിന് അച്ഛനും അമ്മേനൊന്നും വേണ്ടായിരുന്നു, അങ്കിൾമാരെ ആൻറ്റിമാരെയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പം നല്ല ചൂടായത് കൊണ്ട് തന്നെ എല്ലാവരും വീശിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മത്സരി നടക്കുന്ന സ്ട്രീറ്റിലേക്ക് എത്തിയപ്പോൾ ആദ്യം കണ്ടത് ഈ ഒരു പെർഫോമൻസ് ആണ് കേട്ടോ. അപ്പം ഇത് ദശി പെർഫോമൻസ് എന്നാണ് ഇവരെ പറയുക. അപ്പം ഇവർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ പഴയകാലത്തെ കഥകളും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ പെർഫോം ചെയ്യുന്നത്. അപ്പം കുട്ടികളെ നല്ലതായിട്ട് അട്രാക്റ്റ് ചെയ്യും ഇത്, ആരായാലും ഒന്ന് കണ്ടു നിന്ന് പോവുക. കുറച്ച് നേരം ആ പരിപാടിയൊക്കെ കണ്ട് അങ്ങോട്ട് നിന്ന് നടന്ന് നീങ്ങിയപ്പോഴാണ് അവിടെ ഒരു വലിയ ഡ്രമ്മ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ആ ഡ്രമ്മ കൊട്ടാനുള്ളൊരു കുഞ്ഞു അവസരമാണ്. അപ്പോൾ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ജിക്കു കുട്ടൻ കയറുകയാണ്. ഇതാണ് കേട്ടോ ലയൺ ഡാൻസ്. ലയൺ ഡാൻസിനെ ശിശിമായി എന്ന് പറയും. അപ്പോൾ ഒരുപാട് കുട്ടികൾ വെയിറ്റ് ചെയ്യുന്നതാണ് ഈ ലയണിന്റെ കയ്യിൽ നിന്ന് ഒരു കടി കിട്ടാൻ വേണ്ടിയിട്ട്. ഈ കടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഗുഡ് ലക്ക് ഉണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്. ഒരുപാട് കുഞ്ഞു കുട്ടികളെയൊക്കെ കൊണ്ട് ഇങ്ങനെ കടിപ്പിക്കുന്നുണ്ട്. ചില സ്ഥലത്ത് കൈയാണ് കടിപ്പിക്കുന്നത്, ചില സ്ഥലത്ത് തലയാണ് കടിപ്പിക്കുന്നത്. അപ്പോൾ പല കുട്ടികളും കരഞ്ഞ് കാല് പൊളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ജിക്കു ഒട്ടും മോശമില്ല, നല്ല കരഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ആദ്യം വീഡിയോ കണ്ടിരുന്നില്ലേ. അപ്പൊ ഈ രഥം പോലെ കാണുന്നതാണ് ദശി എന്ന് പറയാം. ഇംഗ്ലീഷിലെ ഫ്ലോട്ട്സ് എന്നും പറയും കേട്ടോ. അപ്പൊ ദശിയിൽ ആരൊക്കെ ഉണ്ടാവാന്ന് വെച്ചാൽ ഒരു ദശി പെർഫോമർ ഉണ്ടാവും. അതിന്റെ ബാക്കിലായിട്ട് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് വായിക്കാനും ഡ്രമ്മ കൊട്ടാനും ഒക്കെ ആയിട്ട് കുറച്ച് പേരുണ്ടാവും. ഇത് വലിക്കാൻ വേണ്ടിയിട്ട് 10-20 പേര് വേറെയും ഉണ്ടാവും. അവരെല്ലാവരും ട്രഡീഷണൽ ആയിട്ടുള്ള ജാപ്പനീസ് ഡ്രസ്സുകളാണ് ഇടുക. അപ്പം നല്ല ചൂടാണ് ഇവിടെ, ഒരു രക്ഷയില്ല. അപ്പം എല്ലാ വർഷവും ഇവിടെ ഏകദേശം 700,000 to 800,000 പേര് വേറെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണ് കണക്ക്. അപ്പം ഇത്രയും തിരക്ക് കൂടിയ സ്ഥലം, അതേപോലെ തന്നെ 300-300 സ്ട്രീറ്റ് ഫുഡ് ഷോപ്സ് ഉള്ള
ഈ ഒരു ഇവന്റിന്റെ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കാണാം, അത്രയ്ക്കും ക്ലീൻ ആണ് ഇവിടെ. എല്ലാവരും അവിടെ വേസ്റ്റ് വെക്കാനൊക്കെ ഓരോ ഏരിയകള് ആൾക്കാർ തന്നെ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ തന്നെയാണ് കൊണ്ടിടുക. ജിക്കുവിന് അങ്കിളുമാരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഊണുമില്ല ഉറക്കവും ഇല്ലാത്ത പോലെയാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ഉറങ്ങാനൊന്നും കൂട്ടാക്കാണ്ട് ഇതാ വൈകുന്നേരം ഇവിടെ നടക്കണതിനിടയിൽ നല്ല ഉറക്കം വന്ന് ക്ഷീണിച്ചിട്ട് ഉറങ്ങിപ്പോയി. ഇവിടെ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഈ ചൂട്ടത്ത് നടന്ന് നടന്ന് എല്ലാവരും ഏകദേശം ഒരു പരുവായിട്ടുണ്ട്. അപ്പൊ അതേ ആ ഒരു ഗോലി സോഡ വാങ്ങി. അപ്പൊ ഗോലി സോഡ ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ നല്ലതായിരുന്നു കേട്ടോ. സോഡയൊക്കെ കുടിച്ച് വന്ന് ഉഷാറായിട്ട് വീണ്ടും നടത്താൻ തുടങ്ങി കേട്ടോ. അപ്പൊ അതാ രണ്ട് ദശി വന്നിട്ട് ഇങ്ങനെ കോമ്പറ്റീഷൻ പോലെ കൊട്ടും പാട്ടും അവരുടെ പെർഫോമൻസ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹച്ചുവജി മത്സരയുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ ഈ ദശി. അപ്പൊ മരം കൊണ്ട് കൊത്തുപണികൾ ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ് ഈ രഥം പോലത്തെ ഈ ദശി. അപ്പോ എല്ലാ ദശികളും വ്യത്യാസമുണ്ട് കേട്ടോ. ഹച്ചുവജിക്ക് 19 ദശി ഉണ്ട്. അപ്പൊ ഈ ദശി എല്ലാതും നിരന്ന് നിന്നിട്ടുള്ള ഒരു ഒരു ഫെസ്റ്റിവൽ ആണ് ഈ സമ്മർ ഫെസ്റ്റിവൽ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ പരിപാടികൾ ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ എന്നും വൈകുന്നേരം വെയിലാറിയിട്ടൊക്കെയാണ് പരിപാടികൾക്ക് പോയിരുന്നത്. അപ്പൊ ചില പെർഫോമൻസസ് ഒക്കെ മിസ്സായി ഞങ്ങൾക്ക്. അപ്പോൾ ദശയിലുള്ള പെർഫോമൻസ് മാത്രമല്ല പല തരത്തിലുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ജാപ്പനീസ് കൾച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണായിരുന്നു. പല വീഡിയോസിലും താഴെ കമൻറ്റ് ചെയ്യാറുണ്ട് സ്ട്രീറ്റ് ഫുഡ്സ് എക്സ്പ്ലോർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ നല്ലൊരു സ്ട്രീറ്റ് ഫുഡ്സിൻ്റെ ഒരു ഇതന്നെ ഉണ്ടായിരുന്നു. ഇവിടെ 10-300 ഷോപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇവിടെ മീനിനെ നിർത്തി ചുട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊന്നും കഴിച്ച് കാണിക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് വീഡിയോ കാണിക്കുന്നേ ഉള്ളൂ. സമ്മർ ഫെസ്റ്റിവൽസിനൊക്കെ വരുമ്പോൾ അതാ എല്ലാവരും ട്രഡീഷണൽ ആയിട്ടുള്ള ജാപ്പനീസ് ഡ്രസ്സസ് ആണ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കുട്ടികളെയൊക്കെ കാണാൻ. Thank you.
അങ്ങനെ ഒരു 6 മണിയൊക്കെ ആയപ്പോ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാല് ഈ 19 ഫ്ലോട്ട്സും റോഡിലേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒഴുകി നടക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു 2 കിലോമീറ്ററിന് അടുത്ത് വരുന്ന ഒരു റോഡാണ്. അപ്പൊ ആ റോഡിൽ ഇങ്ങനെ ഒരു ദശി, അതിന്റെ പിന്നാലെ 10-20 പേരോളം ഇത് വലിക്കാൻ, അതിന്റെ മേലയിൽ കുറെ കലാകാരന്മാർ അതിന്റെ പെർഫോം ചെയ്യുന്ന, അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. വൈകുന്നേരം ആവുമ്പോ ഈ രഥത്തുമ്പോ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമായിരിക്കും കാണാന്. 2ാമത്തെയും 3ാമത്തെയും ദിവസങ്ങളിലാണ് കേട്ടോ ഈ ഒരു കാഴ്ച കാണാൻ പറ്റുക. അപ്പോൾ ഓരോ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഓരോ സ്റ്റൈലിലാണ് ഡ്രസ് ചെയ്തിട്ടുള്ളതൊക്കെ. ഓരോ ഓരോ ദേശീയയുടെ പിന്നാലെയുള്ള ഗ്രൂപ്പും ഓരോ കളറിലൊക്കെ തീം അനുസരിച്ചിട്ടൊക്കെ അവർ ഡ്രസ് ചെയ്തിട്ടുണ്ടാവും. കുഞ്ഞു കുട്ടികളടക്കം ഉണ്ടാവും കേട്ടോ വലിക്കാൻ. എൻ്റെ വീഡിയോസ് കാണുമ്പോൾ എല്ലാവരും കമൻ്റ് ചെയ്യുന്നത് കുറച്ച് വലിയ വീഡിയോ ചെയ്യ്, കുറച്ച് ഡീറ്റെയിൽ ആയിട്ടെല്ലാം കവർ ചെയ്യണം എന്നൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലല്ലാതെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ ഇത്ര ഫുള്ളായിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്കത് ബോറിംഗ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചെറുതാക്കി കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എങ്ങനെയുണ്ടെന്ന് താഴെ കമൻ്റ് ചെയ്യണേ. ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകളുടെ കൂടെ അവരുടെ ചെരുപ്പൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല വ്യത്യാസമാണ് കേട്ടോ. ഒരു കയറുകൊണ്ടൊക്കെ കെട്ടിയ പോലെയൊക്കെ ഉണ്ട്. പലതരത്തിലുള്ള ചെരുപ്പുകളാണ് ഓരോ ഡ്രസ്സിൻ്റെ കൂടെ അവർ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡും അതേപോലെ തന്നെ വഴിയോര കച്ചവടങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഒക്ടോപ്പസ് ഉണ്ണിയപ്പം എന്നൊക്കെ പറയാം. താക്കോയാക്കി എന്നാണ് കേട്ടോ പേര്. താക്കോ എന്ന് വെച്ചാൽ ഒക്ടോപ്പസ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രൈ ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ മേലെ മയണൈസൊക്കെ വെച്ചിട്ടാണ് നമുക്ക് തരിക. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള ഫുഡുകളുണ്ട്. പിന്നെ കുട്ടികൾക്ക് കഴിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്കൂപ്പ് ഫിഷിംഗ് എന്ന് പറയും. അപ്പോൾ ഒരു ചെറിയൊരു നെറ്റ് തരും. ആ നെറ്റ് നേരിയൊരു നെറ്റായിരിക്കും കേട്ടോ. അപ്പോൾ ആ നെറ്റ് വെച്ചിട്ട് കോരാൻ പറ്റുന്ന ഫിഷിനെ നമുക്ക് കോരിയെടുക്കാം. എന്നിട്ടത് വീട്ടിൽ കൊണ്ടുപോകാം നമുക്ക് കിട്ടിയ ഫിഷിനെ. നെറ്റ് പെട്ടെന്ന് പൊട്ടിപ്പോണ ഒരു ടൈപ്പ് നെറ്റാണ്. പിന്നെ കുട്ടികളുടെ ടോയ്സ് ഒക്കെ കുറച്ചൊക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര റേറ്റ് ആണ് എല്ലാത്തിനും. ഞങ്ങളൊരു പാക്കറ്റ് താക്കോയാക്കി വാങ്ങിയിട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ നടന്ന് വന്നപ്പോൾ ഭയങ്കര തിരക്കായി റോട്ടിലൊക്കെ. അപ്പോൾ അത് കഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പോർട്ടബിൾ ആയിട്ടുള്ള ഷ്രൈൻസ് ഉണ്ട്. അപ്പോൾ അത് വലിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. നല്ല തിരക്കാണ് അത് വലിക്കാനും ഒക്കെ ആയിട്ട്. കുറേ ആൾക്കാരുണ്ട് കാണാൻ, കുറേ ആൾക്കാരുണ്ട്.
അപ്പൊ ജിക്കുവിന് ഒരു കുഞ്ഞി സ്നാക്ക് വാങ്ങി കൊടുക്കാന്ന് വിചാരിച്ചു. ചോക്കോ ബനാന എന്ന് പറയും കേട്ടോ, സാധാരണ ഒരു ബനാനനെ ചോക്ലേറ്റ് കോട്ടിങ്ങിൽ ഡിപ്പ് ചെയ്തിട്ട് ചെറിയ സ്പ്രിങ്കിൾസ് അതിന്റെ മേലെ ഇട്ടിട്ടാണ് ചോക്കോ ബനാന. അപ്പൊ അതേപോലെ ആപ്പിളിനെ കാൻഡി സിറപ്പിൽ നോക്കിയിട്ട് ആപ്പിൾ കാൻഡി, അങ്ങനെ ഒരുപാടുണ്ട്. താക്കോയാക്കി വാങ്ങിയിട്ട് കുറച്ച് നേരമെങ്കിൽ അത് കഴിക്കാനുള്ള ഒരു സ്ഥലമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. അപ്പൊ ഒരു സ്ഥലം കിട്ടിയപ്പോൾ ഞങ്ങൾ അത് കഴിക്കാന്ന് വിചാരിക്കാണ്. അപ്പൊ നല്ല ചൂടാണ് കേട്ടോ, അപ്പൊ അതിന് അപ്പൊ അതൊരു സ്റ്റിക്ക് കൊണ്ട് കുത്തിയിട്ട് അങ്ങനെ തന്നെ എടുത്ത് വായിലേക്ക് ഇടാണ് വേണ്ടത്. മയണൈസ് ഒക്കെ മേലയിൽ അവര് ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒഴിച്ച് അതങ്ങനെ എടുത്ത് വായിലിടാണ് നമ്മുടെ അജീഷ് സാൻ. അജീഷ് സാൻ ശരിക്കും ആകെ പുകഞ്ഞു പോയിട്ടുണ്ട്, അത്രയ്ക്ക് ചൂടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊരു നേരത്തെ ഒരു ഇത് കിട്ടിയ കാരണം ഞങ്ങളത് വെയിറ്റ് ചെയ്തിട്ട് പതുക്കെ കഴിച്ചോളൂ. രാത്രി 7 ആയപ്പോ അവരെല്ലാവരും തിരിച്ചു പോയി, ഞങ്ങള് തിരിച്ച് വീട്ടിലേക്കും പോയി. അപ്പൊ ജിക്കുവിനൊക്കെ നല്ല വിഷമാണ് അവര് പോകുമ്പോ. അവൻ ജനിച്ച 6 തുടങ്ങി ഇവരുടെ കൂടെയാണ് കളിയും കാര്യങ്ങളൊക്കെ. വേറെ ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവന് കുട്ടികളുടെ കൂടെ കളിക്കാൻ അത്ര ഇഷ്ടമില്ല, പ്രത്യേകിച്ച് ഈ അങ്കിളുമാരുടെ കൂടെ കളിക്കാനാണ് അവന് ഇഷ്ടം. ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു കലാശക്കൊട്ടാണ് കേട്ടോ. ഉത്സവമൊക്കെ കഴിയണയോടുകൂടി അപ്പൊ എല്ലാ ദശികളും കൂടിയിട്ട് ഒരു സെന്ററിൽ ഫോം ചെയ്തിട്ട് എല്ലാവരും കൂടി ഉള്ളൊരു കൂട്ടക്കൊട്ടലൊക്കെയാണ്. അപ്പൊ നല്ല രസമാണ് അത് കാണാൻ, നല്ല തിരക്കായിരുന്നു, അകന്നൊരു മിണ്ടായ പോലെ കണ്ടുള്ളൂ. അപ്പൊ ഈ ടൈമിലാണ് ഞാൻ ലൈവ് വരാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്, അപ്പൊ ഒട്ടും ക്ലിയർ ആയിരുന്നില്ല. അപ്പൊ ഈ വർഷം ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ മിസ് ചെയ്തിരുന്നു. അപ്പൊ കഴിഞ്ഞ വർഷം കണ്ടതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്, കണ്ടു നോക്കും.
ഇഷ്ടായോ? വീട് എല്ലാവർക്കും ഇഷ്ടായോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കില് കണ്ടോളോ കണ്ടോളോ. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. താങ്ക് യു. താങ്ക് യു.